പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിലെ അപകട കുഴികൾ അടച്ചതോടെ താൽക്കാലിക ആശ്വാസം. റോഡിന്റെ ശോചനാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടിയുണ്ടായത്. പഴയങ്ങാടി അടിപ്പാതയിലെ വെള്ളക്കെട്ടും ഗതാഗത കുരുക്കും ഒപ്പം അപകടക്കെണിയായ കുഴികളും ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നവയാണ്. റോഡിൽ രൂപപ്പെട്ട വലിയ കുഴിയിൽ വീണ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും റോഡരികിലുള്ള കടകളിലേക്ക് കല്ലുകൾ തിരിച്ച ചില്ലുകൾ തകരുന്നതും പതിവ് കാഴ്ചയാണ്. റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ വലിയ ഗതാഗത കുരുക്കും ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ കഴിഞ്ഞ ദിവസം കണ്ണൂർ മിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെയാണ് നടപടിയുണ്ടായത്. റോഡിലെ വലിയ കുഴികൾ അടച്ചതോടെ വാഹന യാത്രക്കാർ ആശ്വാസത്തിലാണ്. എന്നാൽ താൽക്കാലിക പരിഹാരം മാത്രമാണ് ഉണ്ടായതെന്നും റോഡ് റീടാറിംഗ് നടത്തിയാൽ മാത്രമേ ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നുമാണ് ജനങ്ങൾ പറയുന്നത്. ഞാൻ കണ്ണൂർ വിഷനിൽ വാർത്ത വന്നതിന് ശേഷം തൽക്കാലം ഇവർ കുഴി അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കുഴിയിൽ കുറച്ച് സമാധാനമുണ്ട്. പക്ഷേ കല്ല് തെറിക്കുന്നതിന് ഒരു പരിഹാരമായിട്ടില്ല. ഇപ്പം കല്ല് തെറിക്കുന്നുണ്ട് അത്രേ. ഇന്നും രാവിലെ കല്ല് തെറിച്ചു. ഇന്ന് രാവിലെ രണ്ട് മൂന്ന് കല്ല് തെറിച്ച് ക്രാസിന് കൊണ്ടു. അപ്പോൾ ആ ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് ഒന്ന് ചെറുങ്ങനൊന്ന് പിന്നെ മെറ്റൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴിയെല്ലാം നിറച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാവായിരുന്നു. ഇപ്പോൾ തൽക്കാലം കുഴിക്കുറച്ച് കുഴി ഒരു ആശ്വാസമായിട്ടുണ്ട്, കുഴി അടച്ചത്. പക്ഷേ എന്നാലും മെറ്റലിൽ അളി കിടക്കുമെന്ന്. നമ്മൾക്കിപ്പം ദിവസേന പൂർത്തി മാറ്റലിൻ്റെ പണി. ഇപ്പം അടിപ്പാതയുടെ വീതി കുറവ് മൂലം നിലവിൽ വാഹനങ്ങൾ പോകാൻ പ്രയാസപ്പെടുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പൂർണ്ണമായും പരിഹരിക്കണമെന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി.